ഹായ് കൂട്ടുകാരെ, 4B ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവരും സേഫാണല്ലോ അല്ലേ? ഞാനിവിടെ സേഫാണ്. ഇവിടെ ഒരാഴ്ചയായിട്ട് നല്ല മഴയും കാറ്റുമായിരുന്നു. ഇന്നാണ് ഇത്തിരി മഴയൊക്കെ കുറഞ്ഞത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്താട്ടോ. ഇവിടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ്, NH49. 7 തട്ടുകളായി നിലത്തേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അടിപൊളിയാണ് കാണാൻ. ഞാൻ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും, ഒന്നും കേൾക്കാൻ പറ്റില്ല പറഞ്ഞാലും. അതുകൊണ്ട് അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ. നമ്മുടെ മൂന്നാർ സഞ്ചാരികളുടെ ഒരു ഇടത്താവളമായ ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം ഏകദേശം 1000 അടി താഴ്ചയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഭാഗം മാത്രമല്ല, ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് ഭാഗമുണ്ട്. അത് പക്ഷേ അങ്ങ് കയറി പോകണമെന്ന് മാത്രം. ഇവിടെ താഴെ നിന്നും കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു ടോയ്ലറ്റ് ഉണ്ട്. അത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴെല്ലാം പൂട്ടിപ്പോയിരുന്നു. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ തുറക്കുമായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഈ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഇവിടെ എല്ലാം തകർന്നു പോയതാണ്. അത് കഴിഞ്ഞ് കെട്ടിയുണ്ടാക്കിയതാണിത് മുഴുവൻ സ്ഥലങ്ങളും. അടിമാലിക്കും നേരിമംഗലത്തിനും ഇടയിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടം. റോഡിന് ഇരുവശത്തും കുറച്ച് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും തന്നെ ഉണ്ടാവും. സാധാരണഗതിയിൽ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് ആളുകളെ മാറ്റുകയാണ് ചെയ്യാറ്. കടകളൊക്കെ മാറ്റും, കാരണം നല്ല മഴയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും. ഇത്തവണ എന്തായാലും ഇതുവരെ മാറ്റിയിട്ടില്ല. ഈ ചീയപ്പാറ വെള്ളച്ചാട്ടമല്ലാതെ വാർത്തകളിൽ ഇടം പിടിച്ച് 2013 ഓഗസ്റ്റിലാണ്. അന്നിവിടെ വലിയൊരു മണ്ണിടിച്ചിലുണ്ടാവുകയും കുറേ ആളുകൾ മരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ഇവിടുന്ന് കുറേ വാഹനങ്ങളൊക്കെ താഴെ പൊക്കയിലേക്ക് പോവുകയും ഈ ഒരു പ്രദേശം പൂർണ്ണമായും നശിച്ചുപോയി. പിന്നീട് രണ്ടാമത് കെട്ടിയെടുത്തതാണ് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം. ഇനി വേറെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നമ്മുടെ വാളറ വെള്ളച്ചാട്ടം. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കൊച്ചി മധുര ദേശീയപാതയിൽ ഏറ്റവും മനോഹരമായി കാണാവുന്ന വാട്ടർഫാൾസാണ് നമ്മുടെ വാളർ വാട്ടർഫാൾസ്. പ്രധാനമായും മൂന്നാർ ടൂറിസത്തെ ആശ്രയിച്ച് നടത്തുന്ന ചില കച്ചവട സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്. ചിലതൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. കൊറോണ വന്നപ്പോൾ എല്ലാം അടച്ചുപൂട്ടിയതാണ്. പിന്നീട് ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല വെള്ളമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ വാളറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക്. രണ്ടിനെയും താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ ചീയപ്പാറ താഴെ നിന്നൊരു വ്യൂ കിട്ടുമ്പോൾ വാളറ വെള്ളച്ചാട്ടം നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് തരുന്നത്. ഇനി നമുക്ക് വാളറ വാട്ടർഫാൾസിൻ്റെ മുകൾ വശം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൂടെ കണ്ടിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാമല്ലേ. ഇതാണ് നമ്മുടെ വാളറ DTPC ജംഗ്ഷൻ. ഇവിടെയുള്ള ഡോർമെറ്ററി സൗകര്യവും റൂം സൗകര്യവും എല്ലാം ഉണ്ട്. അതുപോലെ ഇതിനടുത്ത് 1-2 കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സ്പൈസസ് ഗാർഡൻ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഏറുമാടം ഉണ്ട്. ഇതൊരു ചോക്ലേറ്റ് ഫാക്ടറി ആട്ടോ. കൊറോണ വന്നപ്പോൾ അടച്ചിട്ടേക്കുന്നതാണ്. ഇവിടെ നല്ല ഒരു കിളിക്കൂട് കിടപ്പുണ്ട്. കുളമാങ്കുടി എന്ന് പറയുന്ന ഒരു ആദിവാസി കുടിയുണ്ട് ഇവിടെ. ആ ആദിവാസി കുടിയിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന പാലം ഇതാണ്. കുറച്ചു കാലം മുമ്പ് വരെ ശരിക്കും വണ്ടി പോയിക്കൊണ്ടിരുന്ന പുഴയിലൂടെയാണ്. മഴക്കാലം ആകുമ്പോൾ നിർത്തിവെക്കും. അത് കഴിഞ്ഞ് പണിതതാണ് ഈ പാലം. ആ മുകളിൽ കാണുന്നതാണ് നമ്മുടെ ഹൈവേ. എപ്പോഴും ഒഴുകി വരുന്നതാണ് ഈ വെള്ളം. വളരെ ശക്തമായ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2 പാലത്തിനടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് സമ്മാനിക്കുന്നത്.
കാഞ്ഞിരവേലി എന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണിത്. ഓഫ് റോഡാണ്, കുറച്ചിട്ട് മാത്രമേ വണ്ടി പോകത്തുള്ളൂ. ഫോറസ്റ്റിനകത്തൂടെ പോകുന്ന വഴിയാണ്. ഞങ്ങളുടെ ഇടുക്കിയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഈ റോഡരികിൽ തന്നെ ഒരു അടിപൊളി കടയുണ്ട്. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോകാം കേട്ടോ. കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. പുതിയൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ. സ്റ്റേ സേഫ്, സ്റ്റേ ഹോം.